ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സ്നേക്ക് ഫിഷിങ്ങിന്. ഏകദേശം മുമ്പത്ത് എത്താറായി. നമ്മൾ കടലുണ്ടി പോയത് തന്നെയാണ്. ഹൈ റിസ്ക് ഏരിയയാണ്. ഫുള്ള് മുളങ്കൂട്ടവും കാര്യങ്ങളൊക്കെ. ഇതിനകത്ത് റോഡ് പൊക്കി കാസ്റ്റ് ചെയ്യാന്നുള്ള വലിയ പരീക്ഷണമായിരുന്നു. ഏതായാലും റിസ്ക് എടുത്ത് കാസ്റ്റ് ചെയ്ത് ഇതാണ്ട് ഈ മുളങ്കൂട്ടത്തിൻ്റെ അല്ലിപ്പടിൻ്റെ അകത്ത് നമുക്കൊരു മീനടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. അപ്പം അതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. കൂടുതലിങ്ങനെ പറയും. ഇന്ന് നമുക്ക് മീനടിച്ചത് ഈ സ്പോട്ടിൽ നിന്നായിരുന്നു. വളരെ റിസ്ക് ആയിരുന്നു ഇവിടെ കാസ്റ്റ് ചെയ്യാൻ. ലൂക്കാനയുടെ ഒരു ചെറിയ ഫ്രോഗിലാണ് മീനടിച്ചത്. അപ്പം ഒരൊറ്റ മീനെ അടിച്ചുള്ളൂ, ഒന്ന് മിസ്സാകുകയും ചെയ്തു. ഇതാണ് നമുക്കിന്ന് മീനടിച്ചിട്ടുള്ള ഫ്രോഗ്. വീട്ടിലുണ്ട്, നമ്മളൂടെ കാണാം. അപ്പം ഇവിടെ റോഡ് പൊക്കിയിട്ട് കാസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ വലിയ ടാസ്ക് ആയിരുന്നു. ഏതായാലും റിസ്ക് എടുത്ത് പിടിക്കുമ്പം അത് വേറൊരു രസമാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. മീൻ സ്ട്രൈക്ക് ചെയ്ത് കയറുന്നതോടുകൂടി മുളങ്കോട്ടത്തിനകത്തല്ലേ ബ്രൈഡെല്ലാം കൂടെ അവിടെ ചുറ്റി പിണഞ്ഞു പോയി, ഇടപാട് വിട്ടു. ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പം സ്പോട്ടിൽ കുറച്ച് ബുദ്ധിമുട്ടായിപ്പോയി. ചെറിയൊരു ഗ്യാപ്പേ ഉള്ളൂ. അതിനകത്ത് കൂടെ ബാഗൊക്കെ കൊണ്ടിറങ്ങാൻ മടിച്ചുകൊണ്ട് ടയറും സ്റ്റിപ്പറും ഒക്കെ മുകളിലുണ്ടായിരുന്നു. കൂടെ ലത്തീഫുണ്ടായിരുന്നു നമ്മുടെ കൂട്ടുകാരൻ. അവനെ വിളിച്ച് വരുത്തി. എന്നിട്ടാണ് പിന്നെ സ്റ്റിപ്പറൊക്കെ ഇട്ടൊന്ന് പിടിച്ചിട്ട് ബ്രൈഡൊക്കെ ഒന്ന് ഉരുക്ക് നിർത്തിയെടുക്കാൻ പറ്റും.
ക്യാമറ ഓഫാക്കിയില്ലെങ്കിൽ ഈ കാറ്റിലൊക്കെ ക്യാമറ ഒക്കെ ഒരു ചെറുമീൻ അടിച്ചിട്ടുണ്ട്. കുറച്ച് റിസ്കി സ്ഥലത്തായതുകൊണ്ടാണ് അവിടുന്ന് സ്റ്റേക്കും കാര്യമൊക്കെ കിട്ടിയിട്ടുണ്ടാവും ക്യാമറയിലെന്ന് വിചാരിക്കുന്നു. നമ്മളെ പതിപോലെ നമ്മളെ ലുക്കാൻ്റെ ഫ്രോഗാണ്. ഇതാണ് ഇതുണ്ട്, നല്ല ഉക്കപ്പാണ്. ചെറിയ ഫ്രോഗായതുകൊണ്ട് തന്നെ മൊത്തം കയറി പോയിട്ടുണ്ട്. ഫ്രോഗിന് ഇട്ട് കാണിക്കുന്നു. കപ്പാണ് ഇതിലൊക്കെ എപ്പോഴാണ് തട്ടിയിരിക്കുന്നത്. അടുത്തുനിന്ന് കാലിൽ കിട്ടുന്ന അടിച്ചിട്ട് കപ്പ് നമ്മളെ പതിപോലെ ലൂക്കാനൻ്റെ കാലിലുള്ള ഫ്രോഗ്. നമ്മളാ ചെറിയ സ്കൂട്ടിൽ നിന്നൊക്കെ നീന്തി ചെറിയ ഫ്രോഗ്. അത് സേവ് ചെയ്തതിൻ്റെ ഫോട്ടോ